റെനാകോം AAC ബ്ലോക്സ്, ഓരോ ചതുരശ്രേണിയിലും സന്തോഷം. ഓട്ടോക്ക് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന, ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂലത്തറയ്ക്ക് സമീപമാണ് സംഭവം. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാട്ടാന റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഓട്ടോയ്ക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. പൂപ്പാറ സ്വദേശി ബാദുഷായുടെ ഓട്ടോയ്ക്ക് നേരെയാണ് കാട്ടാന ആക്രമണ സ്വഭാവത്തോടെ പാഞ്ഞെടുത്തത്. ഒപ്പം കാട്ടാന തന്റെ വണ്ടിക്ക് നേരെ വരുന്നത് കണ്ട ബാദുഷ അതിവേഗത്തിൽ വണ്ടിയോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തങ്ങളുടെ സമീപത്തുള്ള കാട്ടിലൂടെ കാട്ടാന നടന്നു പോകുന്ന കണ്ട് അതിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച യാത്രക്കാരാണ് ഓട്ടോ ഡ്രൈവർ തലനാരിഴയ്ക്ക് ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ നേരിൽ കണ്ടത്. ബാദുഷയ്ക്ക് മുംബൈ സഞ്ചരിച്ചിരുന്ന ഇവർ കാട്ടാനയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ അത് ഓട്ടോ ഡ്രൈവർക്ക് നേരെ ആക്രമണ സ്വഭാവത്തിൽ പാഞ്ഞെടുക്കുകയായിരുന്നു. മൂലത്തറയിൽ സ്ഥിരമായി കാട്ടാന ശല്യമുള്ളതായും പറയപ്പെടുന്നു. തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് പൂപ്പാറ സ്വദേശി ബാദുഷ. ഒരു പകുതി എനർജി നമുക്കുണ്ടായിരുന്നെങ്കിലോ, സംഭവം അടിപൊളിയാനല്ലേ. കോയമ്പത്തൂരിൽ 11,000 പേർക്ക് ഗിന്നസ് റെക്കോർഡ് നൽകുന്ന യുവൻ ശങ്കർ രാജ എന്ന ഇവന്റിനിടെയാണ് അമ്മൂമ്മയുടെ ഒരു മാസ് പെർഫോമൻസ്. അവിടെ ക്ലീനിങ് ചെയ്യാനോ മറ്റും വന്നതാണ് അമ്മൂമ്മ. അവസാനം അമ്മൂമ്മ കളത്തിലിറങ്ങി പ്രോഗ്രാം മൊത്തത്തിൽ അങ്ങ് കളറാക്കി. അമ്മൂമ്മ തന്നെ മുൻകൈ എടുത്ത് ആ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. പിന്നാലെ പിള്ളേരെല്ലാം അമ്മൂമ്മയ്ക്ക് ചുറ്റും കൂടിയില്ലേ. പിന്നെ ഡാൻസായി, പാട്ടായി, ഡപ്പാങ്കുത്തായി, നല്ല അടിപൊളി ടഫ് സ്റ്റെപ്സ് മാത്രമായിട്ടോ നമുക്കറിയും. ഈ അമ്മൂമ്മയുടെ ഒരു ലെവൽ ഓഫ് കോൺഫിഡൻസ് ആണ് നമുക്കൊക്കെ വേണ്ടത്. ഒരു മടിയില്ലാതെ അനുസരിഞ്ഞ് ഡാൻസ് കളിക്കുക എന്നൊക്കെ പറയില്ലേ, അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ അമ്മൂമ്മ. പ്രോഗ്രാം നടക്കുന്നത് അങ്ങ് സ്റ്റേജിലാണെങ്കിലും പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഇവിടെയായിരുന്നു. ഒരൊറ്റ സ്റ്റെപ്പ് കൊണ്ട് തന്നെ അങ്ങ് പൊളിച്ചില്ലേ, എല്ലാവരെയും ഒരു നിമിഷം കൊണ്ടാണ് കയ്യിലെടുത്തത്. പിന്നെ വീഡിയോ എടുക്കലായി, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റലായി, അങ്ങനെ അവസാനം അമ്മൂമ്മ വൈറലുമായി. MBA സ്റ്റുഡന്റ് ആയ ശബരിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയത്. അമ്മൂമ്മയ്ക്ക് ചുറ്റും പിള്ളേരെത്തിയതോടെ ആളുടെ എനർജി അങ്ങ് ഡബിളായി. പിന്നെ ഡാൻസ് കളിപ്പിക്കാനായ ഉടുക്കത്ത പ്രോത്സാഹനായിരുന്നു ചുറ്റിലും കൂടിയവരല്ല. വയസ്സായി കഴിഞ്ഞ ബുക്കൊക്കെ വായിച്ചൊരു മൂലക്കിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടൊക്കെ അങ്ങ് പണ്ട്. ഇന്നത്തെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ കുറച്ച് ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുന്നവരാണ്. ലൈഫൊക്കെ എൻജോയ് ചെയ്തിട്ട് മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്നാണ് അവരുടെ ഒരു ഇത്. ഇവിടെതാ പിള്ളേർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ നമ്മുടെ അമ്മൂമ്മയല്ല കേട്ടോ, അമ്മൂമ്മയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പിള്ളേരാണ് ഒന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. Renacon AAC ബ്ലോക്സ്, ഓരോ ചതുരശ്രേണിയിലും സന്തോഷം.